ഇഷ്ടമില്ലെന്ന് പറഞ്ഞിട്ടും പിന്നെയും പിന്നെയും തോന്നുകയാണെങ്കിൽ അതായത് അസ്ഥിക്ക് പിടിച്ചിഷ്ടായിരിക്കും. ഇവിടൊരു പ്രണയം കൊണ്ട് പാളീസ എന്നൊക്കെയാണ് അതങ്ങോട്ട് പറയാൻ പോകുന്നത്. കഥയിലെ നായിക അന്നയാണ്. അന്നയോട് ഒരു ഇഷ്ടം തോന്നിയിട്ട് ഇഷ്ടമാണെന്ന് പോയി പറഞ്ഞപ്പോൾ അന്ന നെയ്സായിട്ട് പറഞ്ഞു ചേട്ടനെ ഒന്നും കാണാൻ പറ്റില്ല, ചേട്ടനെയാണ് എൻ്റെ ഒരു ബ്രദറായിട്ടെ കാണുന്നത്. എല്ലാം എങ്ങോട്ടും പറഞ്ഞ പോലെ നെയ്സായി പറഞ്ഞങ്ങോട് ഒഴിവാക്കി. ഇതൊന്നും പറഞ്ഞ് തലക്കേറാതെ പിന്നെയും പിന്നെയും പുറകെ പോയി. എല്ലാവരും പ്രണയിക്കുമ്പോൾ പ്രണയിനിക്ക് ഓരോന്ന് മേടിച്ചിട്ടുള്ള പോലെ ഇവിടെയും ഒരുപാട് സാധനങ്ങൾ മേടിച്ചു കൊടുത്തു. പക്ഷേ പ്രണയം എന്ന് പറയാൻ പറ്റില്ല, രണ്ടാളുടെ മനസ്സിലെ ഇഷ്ടമുണ്ടെങ്കിലല്ലേ ഇഷ്ടം എന്ന് പറയാൻ പറ്റുള്ളൂ. പിന്നെ ഓരോ പെൺകുട്ടികൾക്കും ഒരു സങ്കല്പം ഉണ്ടാവുമല്ലോ, ഒരു മനസ്സും ഉണ്ടാവുമല്ലോ. ആ കുട്ടിയുടെ മനസ്സിലും സങ്കല്പത്തിലും എന്നെപ്പോലെ ഒരാളായിരുന്നില്ല. നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ ആളെ കാണും. അതിനുശേഷം ഞാൻ നാട്ടിലെത്തി. നാട്ടിലെത്തിയപ്പോൾ നമ്മുടെ മുഖം പോലെ ഞാൻ വേറെ ആർക്കും മനസ്സിലായില്ല, നമ്മുടെ അമ്മയ്ക്ക് മനസ്സിലാവും. അനിയത്തിയാണ് പോയത് മാറുന്നില്ല. എന്താ പറ്റി എന്താ പറ്റി, എൻ്റെ പഴയചേട്ടനല്ലോ, പഴയചേട്ടൻ്റെ സ്വഭാവമല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ആൾക്ക് കൈക്കൊണ്ടിരിക്കുകയായിരുന്നു. അവസാനം ഞാൻ എല്ലാവരോട് തുറന്നു കണ്ടുപോകുന്നു. എല്ലാം എൻ്റെ അനിയത്തിയോട് ഞാൻ പറഞ്ഞു. സത്യം പറഞ്ഞാൽ അവൾ കണ്ടു എന്ന് പറയാം. പിന്നെ എന്തൊക്കെയുണ്ട്? പിന്നെ പറ എന്താ കാണിക്കുന്നേ? എന്താ പറ്റിയേ? ഇന്നലെ കരയണേ പറ. അന്ന് ആ ബീച്ചിൽ വെച്ച് എല്ലാം മനസ്സിലാവുന്ന പറഞ്ഞപ്പോ
എല്ലാ കാര്യങ്ങളും കൈവിട്ടു പോയി. ഞാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോഴും അവളുടെ മനസ്സിൽ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്ന നല്ലൊരു സൗഹൃദം പോലും നഷ്ടപ്പെട്ടു. ദേശത്തിൽ അവളൊരു മടുക്കരുന്ന് പറഞ്ഞപ്പോഴും അതെല്ലാം എൻ്റെ മനസ്സിൽ അത്രയും പിടിപ്പിച്ചു. പിന്നെ ഒന്നിനും പോയില്ല. അവളുടെ അവമാനമൊന്നും മനസ്സിലുണ്ട്. പക്ഷേ ഞാനിപ്പോൾ ഒറ്റയ്ക്കാണ്. അങ്ങനെ ഞാൻ നാട്ടിൽ നിന്ന് പോകും. വീണ്ടും ചോദിക്കും. അപ്പൊ തിരിച്ചു പോകാന്ന് 6 മാസത്തിന് ശേഷം നാട്ടിലേക്ക് വീണ്ടും പോവാണ്. എന്റെ വരവനായിട്ട് അവരോട് കാത്തിരിക്കുകയാണ് എല്ലാരും. എല്ലാം വന്ന് പഴയ പഴയ ഞാൻ നല്ല സന്തോഷത്തില്. അനിയൻ ഫുഡ് കഴിക്കാൻ ടീവാണ്. അമ്മ ഇവനാണെങ്കിൽ ഫുഡ് കഴിക്കാൻ ടീവാണ്ടിരിക്കാനും പറ്റത്തില്ല. അനിയത്തിനും കൈ നിർത്തിട്ട് പൂച്ചി, പിന്നെ വഴക്ക പൂച്ചി, ഇത് കസിൻ. കുറെ നാളത്തിന് ശേഷം കണ്ടാലും സന്തോഷത്തിലാവുമല്ലോ. അവരൊക്കെ ക്രിക്കറ്റ് കളിക്കാനും എല്ലാത്തിനും ഞാൻ ഒപ്പം കൂടാറുണ്ട്. അനിയത്തിന് ആ ഫോട്ടോഷോപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഇനി അതിൽ നിന്നിട്ടില്ലെങ്കിൽ അതൊന്നും ചെയ്ത് തീർക്കും. അങ്ങനെ ലീവ് മൊത്തം കഴിഞ്ഞു. അവളുടെ അമ്മയാണെങ്കിൽ എന്നോട് ഇപ്പോഴും സംസാരിക്കും കേട്ടോ. ഭയങ്കര കൂളായിട്ട് ഭയങ്കരത നമ്മുടെ അങ്ങട അമ്മയും എന്നും ഞങ്ങളുടെ കമ്പനിയായിട്ട് ഞങ്ങൾ സംസാരിക്കാറുണ്ട്. ഇതെൻ്റെ ബെസ്റ്റ് ബഡി. ഞാൻ അച്ഛനെന്ന് വിളിക്കും. ഇവിടെ തന്നെയാണ് ഞാൻ അത്ര ഹാപ്പി ആയിട്ടിരിക്കുന്നത്. കാരണം വേറെ ഒന്നല്ല, ഞാൻ അഫയറിനൊക്കെ പറ്റിയ റിലേഷനിലൊക്കെ ആകെ പ്രശ്നമായിരിക്കുമ്പോൾ എന്നെ മോട്ടിവേറ്റ് ചെയ്ത് മാറ്റി, എന്നെ നല്ല രീതിക്ക് മാറ്റി, എന്നെ ഹാപ്പിക്ക് എൻ്റെ പഴയ സന്തോഷമെല്ലാം തിരിച്ചെന്നത് ഇവളാണ്. പുള്ളിപ്പോഴില്ല കേട്ടോ. പുള്ളി ഇപ്പോൾ ആസാമിലാണ്. ജോലിതല്ല. ഞാൻ ഇങ്ങോട്ട് യാത്ര പോയാൽ വന്നിട്ടോ. എൻ്റെ ലീവ് കഴിഞ്ഞു. അപ്പം തിരിച്ചു പോകാനുണ്ട്. അപ്പം എന്നെല്ലാവരും ശരി.